ഗാംബിയയിൽ ഒട്ടേറെ കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ഇന്ത്യൻ കഫ് സിറപ്പിന്റെ ഉപയോഗം വിലക്കി അബുദാബി ആരോഗ്യ മന്ത്രാലയം. മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കലിന്റെ കഫ് സിറപ്പുകൾ ആരും ഉപയോഗിക്കരുത് എന്നാണ് മുന്നറിയിപ്പ്. കഫ് സിറപ്പിനെതിരെ കഴിഞ്ഞയാഴ്ച ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രൊമത്താസിൻ ഓറൽ സൊല്യൂഷൻ, കോഫെക്സ് മാലിൻ ബേബി സിറപ്പ്, മക്കോഫ് ബേബി, മഗ്രിപ്പെൻ കോൾഡ് എന്നീ കഫ് സിറപ്പുകളുടെ ഉപയോഗമാണ് അബുദാബി ആരോഗ്യ മന്ത്രാലയം വിലക്കിയിരിക്കുന്നത്. ഇന്ത്യൻ കമ്പനിയായ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽ ആണ് ഈ കഫ് സിറപ്പുകൾ വിപണിയിലെത്തിക്കുന്നത്. മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കലിന്റെ ഈ 4 കഫ് സിറപ്പുകളും യുഎഇയിലെ ഡോക്ടർമാർ രോഗികൾക്ക് നിർദ്ദേശിക്കാറില്ല. യുഎഇയിലെ ഫാർമസികളിലോ ആശുപത്രികളിലോ ഇവ ലഭ്യമല്ല. എന്നാൽ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് ആളുകൾ ഇവ വാങ്ങുകയും യുഎഇയിൽ വെച്ച് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഗാംബിയയിൽ 66 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കഫ് സിറപ്പിനെതിരെ കഴിഞ്ഞയാഴ്ച ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കലിനെതിരെ ഇന്ത്യയിൽ അന്വേഷണവും നടക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, അബുദാബി.